ഇതൊരു ചാർജ് കയറാതെ വന്നൊരു ഐറ്റലിൻ്റെ ഫോണായത്. അപ്പോൾ ഇതിൻ്റെ ചാർജ് പിന്നെ മാറ്റുന്നതിനെ നോക്കാം. അതിനെ നമ്മൾ സിം ഇടുന്ന ഭാഗത്ത് സിം ട്രേ ഊരിയതിന് ശേഷം അവിടെ വരുന്ന ഭാഗത്ത് പതുക്കെ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുക. ചുറ്റും അങ്ങോട്ട് തള്ളി കഴിഞ്ഞാൽ ബാക്ക് കവർ സിമ്പിളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ബാക്ക് ഓപ്പൺ ചെയ്യുക. ശേഷം ബാക്കിലെ സ്ക്രൂകളൊക്കെ അഴിച്ചെടുക്കുക. സ്റ്റാർ ഉപയോഗിച്ച് എല്ലാം പതുക്കെ ഊരിയെടുത്തതിന് ശേഷം ബാക്ക് ടോപ്പ് പതുക്കെ ഊരുക. ചാർജിങ് ബോർഡ് അഴിച്ചെടുത്തതിന് ശേഷം ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ ബ്ലോവർ വെച്ചിട്ട് പതുക്കെ പഴയ പിന്നെ ഊരിയെടുക്കുക. ഇത് പിന്നെ ഫിക്സ് ചെയ്യുക. പതുക്കെ ഹീറ്റ് അടിച്ച് ആ പിന്നെ അവിടെ ഫിക്സ് ചെയ്യുക. കുറച്ച് നേരം പ്രസ് ചെയ്ത് പിടിക്കാം. ശേഷം ആ സോൾഡറിങ് വെച്ച് പിന്നെ ബോർഡിലേക്ക് നന്നായിട്ട് ഫിക്സ് ചെയ്തോളൂ. ആ 4 ലെഗും ബോർഡിലേക്ക് നന്നായിട്ട് ഫിക്സ് ചെയ്യാം. പിന്നെ ഒന്നുകൂടെ ക്ലീൻ ചെയ്തിട്ട് ത്രെഡ് വെച്ചിട്ട് അതിൻ്റെ ബോർഡിലേക്ക് വരുന്ന കണക്ഷൻ ഒന്നുകൂടെ സോൾഡർ ചെയ്ത് കൊടുക്കുക. മാറ്റിയ ശേഷം ആ ബോർഡിലേക്ക് ഫിക്സ് ചെയ്യാം. ചാർജിങ് ബോർഡ് കണക്ടർ ക്ലിപ്പ് കൊടുത്തതിന് ശേഷം സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാം. ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ യെസ് ഓക്കെ. താങ്ക് യു. ഇതുപോലെ നല്ല വീഡിയോന് ഫോളോ ചെയ്യാം.